ഗുരുദേവ് പറയുന്നുണ്ട് മിഷന്റെ പ്രതിജ്ഞയിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലൂടെ ചുറ്റുപാടുമുള്ള ലോകത്തിലേക്ക് പ്രവഹിക്കുമാറാകട്ടെ. ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങളിലൂടെ ചുറ്റുപാടുമുള്ള ലോകത്തിലേക്ക് പ്രവഹിക്കുമാറാകട്ടെ. സ്വരാജ്യ സേവനം സർവേശ്വര സേവനമെന്നും ജനങ്ങളോടുള്ള ഭക്തി പരമാത്മാവിനോടുള്ള ഭക്തിയാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങളത് ഉൾക്കൊള്ളണമെന്നാ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹങ്ങള് നമ്മളിലൂടെ ചുറ്റുപാടുമുള്ള ലോകത്തിലേക്ക് പ്രവഹിക്കുക എന്ന് പറയുമ്പം ആ ഭഗവാന്റെ അനുഗ്രഹം ഇതാണ്. ആ ചിന്തകള്, ആ സദ്വിചാരങ്ങള് അത് ഏത് കൊലപാതകിക്കും കള്ളനും കൊള്ളിവെപ്പുകാരനും ഒക്കെ പറഞ്ഞു കൊടുക്കും, ശരിയല്ല കൂട്ട ചെയ്യുന്നത് ശരിയല്ല എന്ന്. അതിനാണ് നമ്മൾ ഈ മനസാക്ഷി എന്ന് പേരിട്ടിരിക്കുന്നത്. ഇവൻ ആരല്ല ഇല്ലാത്തത്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുദാനമ ധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ചെറിയ കുട്ടി മുതൽ തുടങ്ങും ഇത്. ചെറിയ കുട്ടിയായിട്ടിരിക്കുമ്പോ ആരും ട്രെയിൻ ചെയ്യുന്നതല്ല, നോക്കണേ. ഇതാണ് ഗുരു, ഈ ആളാണ് ഗീത പറയുന്നത്, ഇയാളാണ് ഗീത പറയുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഗീതയെ ഉൾക്കൊള്ളേണ്ടത് എന്നാ. പ്രപഞ്ച മനസ്സ് വ്യക്തിയുടെ അഹംബോധത്തിലിരുന്ന് അവന്റെ ആപത്കാല സംശയങ്ങൾക്ക് കൊടുക്കുന്ന മറുപടികളുടെ സംഹിതയാണ് ഭഗവത്ഗീത. നമ്മുടെ ആപത്കാലത്തുണ്ടാകുന്ന നമുക്ക് തരുന്ന സംശയങ്ങളുടെ മറുപടി അർജുന ശ്രീകൃഷ്ണ സംവാദം എന്ന് പറയുന്ന അതാ. ആ ഭഗവാനുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ സാധിച്ചാൽ ഗീതാ മന്ത്രങ്ങൾ ഗീതാ ശ്ലോകങ്ങളൊക്കെ നമ്മെ അനുഗ്രഹിക്കും. എന്തുകൊണ്ടാണ് അർജുനന്റെ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ചോദ്യമാവുന്നത്? ചിലപ്പോ ഭഗവാന്റെ ഉത്തരമൊന്നും ചിലത് മനസ്സിലായില്ല എന്ന് വരും, പക്ഷെ മനസ്സിലാവും അത്. പലപ്പോഴും മനസ്സിലാവും, ശരിയാ സ്വാമി പറഞ്ഞേ ശരിയാ, കാമയേഷ ക്രോധവേഷ ശരിയാ, പക്ഷെ എന്താ ചെയ്യാം, വരുന്നു അവൻ തിരിച്ചറിഞ്ഞല്ലോ മതി മുന്നോട്ട് പോവാന്ന് പറയാം. അതുമായിട്ടൊരു ഐക്യം ഉണ്ടാവുക. ഇവിടെയാണ് നമുക്ക് മനസ്സിലാവുക, ഇനിയാണ് ബുദ്ധന്റെ സൂക്തം മനസ്സിലാവുക. ജീവിതത്തിന്റെ ഇടയിൽ എവിടെയാണ് നമുക്ക് ജീവിതം നഷ്ടപ്പെട്ടത്? അറിവുകളുടെ ഇടയിൽ എപ്പോഴാണ് നമുക്ക് വിവേകം നഷ്ടപ്പെട്ടത്? ധ്യായതേ വിഷയാൻ പുംസഹ സംഗസ്തേഷൂപജായതേ സംഗാത് സംജായതേ കാമഹ കാമാത് ക്രോധോ വിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിഭ്രംശഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശഃ ബുദ്ധിനാശാത് പ്രണശ്യതി. ഇതിന്റെ ഇടയിൽ ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യണം, പൂർണ്ണമായി ഭഗവാനെ വിസ്മരിക്കണം. അപ്പൊ പിന്നെ അയാൾക്ക് സർവനാശമാണ്. അതുകൊണ്ട് ഈ ശ്ലോകത്തെ ശ്രദ്ധാപൂർവം സമീപിക്കുക, ധ്യാനാവസ്ഥിത മനസ്സുകൊണ്ട് ഇതിനെ നമുക്ക് ബോധ്യപ്പെടുത്തണം. നമ്മളും നമ്മളുമായിട്ടൊരു സ്വരൈക്യം ഉണ്ടാക്കുക, അപ്പോഴാണ് ഭഗവാൻ നമ്മിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നത് കാണുക. രാമകൃഷ്ണദേവൻ പറയുന്നു എല്ലാവരിലും ഭഗവാനുണ്ട്, പക്ഷേ ചിലരൊന്നും ഭഗവാനിൽ ഇല്ല. ഭഗവാൻ എല്ലാവരിലുമുണ്ട്, എല്ലാവരും ഈശ്വരനിൽ ഇല്ല. എല്ലാവരിലും ഈശ്വരനുണ്ട്, എല്ലാവരും ഈശ്വരനില്ല. ഇതാണ് ആളുകളുടെ ദുഃഖത്തിന് കാരണം. ഇപ്പൊ രാമകൃഷ്ണദേവൻ ഇത് പറയുമ്പോ എല്ലാവരും ഈശ്വരനിൽ ഇല്ല എന്ന് പറയുമ്പം ഈ ഭഗവാന്റെ ആത്മാനം സൃജാമി എന്നുള്ള ഭഗവത് വാക്യത്തെ നമ്മൾ വിസ്മരിക്കുന്നു. മറിച്ച് ആ ഭഗവത് വാക്യമായിട്ട് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാലോ ഏത് ദുഃഖത്തെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കൃത്യം ഉത്തരം തരും, പക്ഷെ എന്നാലും നമ്മൾ വീണ്ടും നമ്മൾ ന്യായീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഗീത നമ്മളെ അനുഗ്രഹിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ ബോധം ഇതിനെ സാക്ഷാത് എന്താ സ്ഥിരീകരിക്കണം, മനസ്സും ബുദ്ധിയായിട്ട് ഒരു സ്ഥിരീകരണം ഉണ്ടാവണം. ആ ശരിയാണ്, അപ്പം ഓ ശരിയാണ്, ഗീത പറഞ്ഞത് ശരിയാണ്, പറഞ്ഞ തൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട്, ഒന്ന് സ്ഥിരീകരിച്ചാൽ മതി. തുടർന്ന് ഭഗവാൻ പറയുന്നു
പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവാൻ തുടർന്ന് പ്രഖ്യാപിക്കുകയാണ്, ഇത് അർജുന സാധൂനാം, സാധൂനാം എന്ന് പറഞ്ഞ സജ്ജനങ്ങളുടെ പരിത്രാണായ രക്ഷയ്ക്കായിക്കൊണ്ട്. അപ്പൊ നമ്മുടെ തന്നെ രക്ഷയ്ക്കാണ് ഇത്. ദുഷ്കൃതാം വിനാശായ ച, ദുർജനങ്ങളുടെ വിനാശത്തിനായിക്കൊണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ദുര്യോധനാദികളെ ഇല്ലാതെയാക്കാനും ധർമ്മപുത്രരും നകുലനും സഹദേവനെയും രക്ഷിക്കാനും ആയിട്ടാണ് ഭഗവാൻ പറയുന്നു ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി, അവനെ സ്വരൂപത്തിൽ തന്നെ നിർത്തുന്നതിന് വേണ്ടി. യഥാർത്ഥ്യങ്ങൾക്ക് പിറകില് അവൻ പോകുമ്പം അവനോട് പറയുകയാണ് മാനിഷാത, അരുത് കാട്ടാള എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അഹം യുഗേ യുഗേ ഇല്ലായ്പോൾ സംഭവാമി, കാലം തോറും ഞാൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ കാലത്തും കുട്ടിയായിട്ടിരിക്കുന്നത് മുതൽ 99 വയസ്സിൽ അവസാനത്തെ ശ്വാസം എടുക്കുമ്പോഴും അറിയാം താൻ ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണ്, അതിന്റെ ഫലമാണ്. എന്താ ചെയ്യുക നാരായണ, ഇനിയിപ്പോ അതിനൊന്നും വിചാരിച്ചിട്ട് സമയമില്ലല്ലോ. ആ അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയൊന്നും ജീവിക്കാൻ പാടില്ല എന്ന്, ഭഗവാനെ പൊറുക്കണേ എന്നോട്, ശരി ഞാൻ പൊറുത്തിരിക്കണു. അപ്പോഴും അവൻ പറയും സാരമില്ല കണ്ണടച്ച സുഖമായിട്ട് നാമം ജപിച്ചോ. അപ്പൊ നാമജപം വരില്ല, വേറെന്തെങ്കിലുമൊക്കെ വരും. അപ്പോഴും അവൻ പറഞ്ഞില്ലേ ശരി നീ ഒരു കാര്യം ചെയ്യൂ കണ്ണടച്ചിട്ട് നാമം ജപിച്ചോളൂ. വരില്ലേ നാമം സംഭവാമി യുഗേ യുഗേ, യുഗങ്ങൾ തോറും ഞാൻ അവതരിക്കണം എന്ന് പറയുമ്പം നിമിഷം പ്രതി യുഗം കാലത്തെ പ്രതിനിധാനം ചെയ്യണം, സെക്കൻഡുകൾ തോറും, മില്ലി സെക്കൻഡ് മൈക്രോ സെക്കൻഡ് തോറും ഭഗവാൻ അവതരിക്കാതെ ഇരിക്കുന്നേ ഇല്ല. ഭഗവത് അവതാരം ഇങ്ങനെ തന്നെയാണ്, വേറൊരു പ്രകാരത്തില് ഭഗവാൻ അവതരിക്കാൻ പോകണമില്ല. ഇനി ആരെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ കൽക്കി കുതിരപ്പുറത്ത് വരുമെന്ന്, വരില്ല, കുതിരപ്പുറത്ത് വേറെ ആരെങ്കിലും ഒക്കെ വരുമായിരിക്കും. ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക എന്ന് പറയാം, ഇത് ഭഗവാന്റെ വാക്യങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾ ഇത് വേറെ ആരോടെങ്കിലും പോയി പറയുമ്പോൾ നിങ്ങൾ ഈശ്വരനീന്ത പറയുകയാണെന്ന് വിചാരിക്കും. കാരണം മനുഷ്യ മനസ്സ് അത്രയും തെറ്റിദ്ധരിക്കപ്പെട്ടു കഴിഞ്ഞു, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ. എങ്ങനെ ആളുകൾ ഇങ്ങനെ കൺഫ്യൂഷനായി നടക്കണമെന്ന് ഒരു തരത്തിൽ ആലോചിച്ചാൽ പിടികിട്ടില്ല. ആരാണ് ഇങ്ങനെയൊക്കെ അവരെ തിരിപ്പിച്ചു വെച്ചത്? ചില ഈ നൂലൊക്കെ ഇല്ലേ, നൂല് നൂല് ഉണ്ട നൂല് മേടിച്ചു കഴിഞ്ഞാൽ അത് കുടുങ്ങിപ്പോകും, പിന്നെ അത് നേരെയാക്കി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പറയാറുണ്ട് ഈ വേദാന്തം ഒന്നും ചിലരൊന്നും കൂടുതൽ പ്രഭാഷണങ്ങൾക്കോ അതിനൊന്നും പോയിട്ടില്ല, ആദ്യമായിട്ടാണ് വന്നിരിക്കണമെന്നുണ്ട് ഈ ഭാഗ്യവാന്മാര്. ചിലരൊക്കെ പറഞ്ഞു സ്വാമിജി ആദ്യമായിട്ടാണ് ഗീത കേൾക്കുന്നത്, സന്തോഷം. ഇത് തുടർച്ചയായിട്ട് ഇങ്ങോട്ട് കേട്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു തരത്തിലും കൊടുക്കാൻ പറ്റില്ല, ഗ്യാരണ്ടിയാണ്, ഒരു സംശയവും വേണ്ട. കാരണം ഈ നമ്മൾ കൂടുതൽ വ്യാഖ്യാനിക്കൊന്നും വേണ്ട, മൂലമന്ത്രത്തിന്റെ അർത്ഥം, മൂല ശ്ലോകത്തിന്റെ മൂല ശബ്ദത്തിന്റെ അർത്ഥം മാത്രം നോക്കിയാൽ മതി, ഒരാളും കബളിപ്പിക്കപ്പെടില്ല, തെറ്റിദ്ധരിക്കപ്പെടില്ല. വ്യാഖ്യാനങ്ങൾ വിസ്തരിച്ചുള്ളത് വിട്ടേക്കും, തുടർച്ചയായിട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് എന്താണ്. ഇനി മുന്നിലേക്ക് പോകുമ്പം അതിൻ്റെ സൗന്ദര്യം
നമുക്ക് നന്നായിട്ട് അനുഭവിക്കാൻ സാധിക്കും. എപ്പോഴൊക്കെ എന്നിൽ ഭഗവാൻ അവതരിച്ചിരുന്നു, എപ്പോഴൊക്കെ ഞാൻ ഭഗവാനുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് എന്റെ ഇന്ദ്രിയങ്ങളിലൂടെ ഭഗവാനെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ അനുഗ്രഹം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയും. എപ്പോഴൊക്കെ ഞാൻ ഭഗവാനുമായിട്ട് താതാത്മ്യം പ്രാപിക്കാതെ ഭഗവാനെ എന്നിൽ നിന്ന് ഞാൻ അകറ്റിയിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് ദുഃഖം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഭഗവാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പണിക്കൊന്നും പോണ്ടായിരുന്നു, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അല്ലേ. ഒരു കള്ളൻ ആദ്യമായിട്ടൊരു മോഷണം നടത്തണം, മോഷ്ടിച്ച് അയാളെ പിടിക്കപ്പെടുന്നു, പിടിക്കപ്പെടുമ്പോൾ അയാൾ ലോക്കത്തിലായാൽ അയാൾ അവിടെ ഇരുന്ന് ആലോചിക്കും, വേണ്ടായിരുന്നു ഇതൊന്നും അല്ലേ. പക്ഷെ പിന്നെ ശകുനിമാവൻ പറഞ്ഞു കൊടുക്കും, നീ കട്ടത് ശരിയായില്ല, നീ ഇങ്ങനെ കക്കാൻ പാടില്ലായിരുന്നു, നീ എണ്ണയൊക്കെ തേച്ചിട്ട് പിടിക്കുമ്പോൾ വഴുക്കി പോണ രീതിയിൽ കക്കണം. അത് ശരി, അങ്ങനെ വേണോ അല്ലേ. പിന്നെ അയാൾ അടുത്ത കടവ് അങ്ങനെയാക്കും. ഇങ്ങനെ അപ്പോഴും പറയും, ഈ എണ്ണ തേക്കുമ്പോഴും പറയും, വേണ്ട കേട്ടോ ഇത് നല്ലതിനല്ലാന്ന്. അപ്പൊ ഈ ശകുനിമാമൻ വീണ്ടും ഇടപെട്ടു. ഈ അമ്മാമാരാണല്ലോ പലപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് മാമന്റെ റോളിൽ അദ്ദേഹം വരുന്നത്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. ഈ മാമന്മാരെയൊക്കെ ഇല്ലാതെയാക്കാനും മരുമക്കളെയൊക്കെ രക്ഷിക്കാനുമായിട്ട് ഭഗവാൻ യുഗേ യുഗേ സംഭവാമി, യുഗങ്ങൾ തോറും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്ന് ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യഹ വേതി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ ന ഏതി മാം ഏതി സഹ ഹേ അർജുന. ഭഗവാൻ ഈ ശ്ലോകത്തില് നമുക്ക് നല്ല ധൈര്യം തരുന്നു. എന്താ പറയണത്? ഭഗവാൻ പറയണു, ഹേ അർജുന, മേ ഏവം ദിവ്യം ജന്മം കർമ്മ, എന്റെ ഇപ്രകാരമുള്ള ഏവം എന്ന് പറഞ്ഞ ഇപ്രകാരമുള്ള ദിവ്യമായിട്ടുള്ള ജന്മം. ഭഗവാന്റെ ഈ ജന്മം വളരെ ദിവ്യമാണ്. ദിവ്യമായിട്ടുള്ള ഈ ജന്മത്തെയും അതുപോലെയുള്ള കർമ്മത്തെയും യഹ ഏതൊരുവനാണ് തത്വതഹ താത്വികമായി അന്ധമായി എന്നല്ല ഭഗവാൻ പറയുന്നത്, തത്വവിചാരത്തിലൂടെ ബുദ്ധിയിലൂടെ ഗ്രഹിക്കുന്നത്. ഇപ്പൊ ഭഗവാന്റെ ജന്മത്തെ എങ്ങനെ മനസ്സിലാക്കണം? ഭഗവാൻ തന്നെ പറഞ്ഞിരുന്നു, വസുദേവ നന്ദനൻ എന്ന് മാനുഷികമായിട്ടുള്ള ഭാവത്തോടു കൂടിയല്ല അർജുനൻ. ഭഗവാൻ പറയുന്നുണ്ട് അങ്ങനെ മാനുഷ്യഭാവത്തോടു കൂടി എന്നെ കാണുന്നവൻ മൂഢനാണ് എന്ന് ഭഗവാൻ അക്ഷരാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഇതില് വരാൻ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയണോ, യഹ തത്വതഹ വേത്തി താത്വികമായി തത്വചിന്താപരമായിട്ട് ആരാണോ എന്നെ അറിയുന്നത്, സഹ അവൻ ദേഹം തെത്വ ശരീരത്തെ ഉപേക്ഷിച്ചിട്ട് ശരീരം വിട്ടിട്ട് പുനഃ പിന്നെ ജന്മ ന ഏതി ഇനിയൊരു ജന്മത്തെ പ്രാപിക്കുന്നില്ല, മാം ഏതി അവൻ എന്നെ പ്രാപിക്കണം. അപ്പൊ അവൻ ശരീരം ശരീരത്തെ വിട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിച്ചുകൊണ്ട് ഇത് അറിയുന്നവർ മരിച്ചു പോകുന്നു, അയ്യോ സ്വാമി എന്നാ വേണ്ട. ശരീരത്തെ വിട്ടു എന്ന് പറയുമ്പം ശരീര മനോബുദ്ധി ഉപാധികളിൽ ഞാൻ എന്ന ബോധത്തെ ത്യജിച്ച് അഹമാത്മാ എന്ന ചിന്തയിലും ആ മേതി എന്നെ പ്രാപിക്കണം എന്ന് പറയുമ്പോൾ അതാണ് താല്പര്യം. വിവേകാനന്ദ സ്വാമികൾ പറയും, നിങ്ങൾ ശരീരമാണെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും വേറിട്ട് നിൽക്കണം, അവിടെയാണ് ദ്വൈതം ഉണ്ടാവുന്നത്. നിങ്ങൾ ശരീരമാണെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും വേറിട്ട് നിൽക്കണമെന്ന് പറയാം. നിങ്ങൾ ജീവനാണെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ആ മഹത്തായ നിത്യാഗ്നിയുടെ ഒരു സ്ഫുലിംഗമാണ്.
അവിടെയാണ് വിശിഷ്ട അദ്വൈതം എന്ന് പറയുക. പൂർണ്ണം അംശം. മറ്റൊരു രണ്ട് ദ്വൈതം, ഞാൻ വേറെ, പ്രപഞ്ചം വേറെ, ഞാൻ വേറെ, ഈശ്വരൻ വേറെ. നിങ്ങൾ ആത്മാവാണെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ സർവസ്വമാണ്. ഇതിനാണ് സ്വാമിജി പറയുന്നത്, അല്പം ത്യജിച്ച് പൂർണ്ണം വരിക്കുക. അല്പമാത്രമായിട്ടുള്ള ശരീരമാണ് നീ എന്ന ചിന്തയെ വിടു. എന്നിട്ടോ ഈ പ്രപഞ്ചത്തിന് ആധാരമായ അധിഷ്ഠാനമായ ശുദ്ധ നിത്യശുദ്ധ മുക്ത സ്വരൂപമാണ് എന്ന് ചിന്തിക്കും. അപ്പൊ അവൻ എന്നെ പ്രാപിക്കുന്നു എന്ന് പറയുമ്പം നമ്മൾ ദേഹം വിട്ടിട്ട് അതൊരു ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ജ്വാലയായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റാർ പോലെ ഇങ്ങനെ ചെറിയൊരു മിന്നാമിനിങ്ങനെ പോലെ അതങ്ങനെ പോയി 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 ഏത് ഒന്നിൽ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് ചേരുന്ന വിദ്യ അല്ല. ഇവിടെ ഇപ്പോൾ ഇഹചേതവേദീ അധസത്യമസ്തി നചേദിഹാവേദീ മഹദീ വിനഷ്ടി ഭൂതേഷു ഭൂതേഷു വിജിത്യ ധീരാഹ പ്രത്യസ്മാലോകാത് അമൃത ഭവന്തി. ഉപനിഷത്തിൽ പറയുന്നു, ഇഹ ഇവിടെ ഇപ്പോൾ അന്വേഷിക്കുന്നു എങ്കിൽ അത സത്യം അസ്തി, എങ്കിൽ സത്യം ഉണ്ട്, അല്ലെങ്കിലോ മഹദീ വിനഷ്ടി, ഏറ്റവും വലിയ നഷ്ടമാണ്. ജ്ഞാനികൾ എന്ത് ചെയ്യണം? ഭൂതേഷു ഭൂതേഷു വിജിത്യ ധീരാഹ, പ്രപഞ്ച ഘടകങ്ങളെ വിശകലനം ചെയ്ത് ഇന്ദ്രിയങ്ങള് മനസ്സില് ബുദ്ധിയില് ഞാനുണ്ടോ എന്ന് വിശകലനം ചെയ്ത് അമൃതാഹ ഭവന്തി, അമൃതത്വത്തെ പ്രാപിക്കുന്നു. ഈ ശരീര മനോബുദ്ധി ഉപാധികൾക്കപ്പുറത്തുള്ള ഉമ്മയെ അവൻ സാക്ഷാത്കരിക്കുന്നു. ഇത് കേവലം ശവമാണെന്നും ആ ശവത്തെ ശിവമാക്കിയിരിക്കുന്ന ഒന്നുണ്ട്. ഇതിന് ജീവഭാവം വരുന്നത് എപ്പോഴാണ്? ആ ശിവനുള്ളത് കൊണ്ടാണ്. അതിനെ അറിഞ്ഞ് അമൃതത്വം പ്രാപിക്കുന്നു, അതായി തീരുന്നു. പിന്നെ ശരീരത്തിന്റെ വ്യാധികളൊന്നും തന്റെ വ്യാധിയല്ല. ഞാനാരാണ്? ഇതിൽ നിന്ന് വിലക്ഷണനാണ്. ചിലപ്പോഴൊക്കെ നമുക്കിത് തോന്നാറില്ലേ, എന്തെങ്കിലും അസുഖം വന്ന് കുട്ടിയെ എടുത്തുകൊണ്ട് ഓടുന്ന സമയത്ത് ശരീരത്തിന്റെ വേദനകൾ നമ്മുടെ വേദനയാവാറുണ്ടോ? ആ സമയത്ത് കൂർത്ത് മൂർത്ത് കല്ലിലും ഇതിലും കൂടെയൊക്കെ നമ്മൾ ഓടും. ചെരുപ്പ് പോലും ഉണ്ടാവില്ല കാലിൽ, ദേഹബോധമൊന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ ഒരു ഒരു മാക്സ് ഇട്ടിട്ടായിരിക്കും നമ്മൾ ഓടുന്നുണ്ടാവുക. ഹോസ്പിറ്റലെത്തി കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞപ്പോഴാണ് അയ്യോ ഇനി എങ്ങനെയാ വീട്ടിൽ പോവാന്ന്. അതെ, കാരണം അവിടെ ശരീര മനോ ബുദ്ധി ഉപാധികളെയൊക്കെ മാറ്റിയിട്ട് ഈ കുട്ടിയെ രക്ഷിക്കണം എന്നൊരു ഒറ്റ ചിന്ത നമ്മുടെ മുന്നിലേക്ക് വരുമ്പം പിന്നെ ദേശവും ഇല്ല, കാലവും ഇല്ല, ശരീരബോധവും ഇല്ല, ഒന്നുമില്ല. എടുത്തുകൊണ്ട് ഓടുകയായി അല്ലേ? അല്ലെങ്കിൽ അമ്മമാർക്ക് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വരുമ്പം അച്ഛന്മാർക്കുണ്ട് ഇല്ല എന്നൊന്നുമില്ല, പക്ഷെ കുറവായിരിക്കും. അവർക്കും എല്ലാത്തൊരു വിഷമം, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ആ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അവർക്കും വേണ്ടാന്ന് വെക്കും. അങ്ങനെയാ. ഒരു വീട്ടിലെ കുട്ടിക്ക് പനിയാണെങ്കിലും പിന്നെ അന്നൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവർക്കും പനി എന്ന് പറയും. അച്ഛൻ പറയും അതൊന്നും ശരിയാവില്ല, നീ ചോറ് വെക്കുമെന്ന് പറയും, അതൊക്കെ മരുന്ന് കഴിച്ചാൽ ശരിയാവും. അപ്പം തൽക്കാലത്തേക്ക് ഇതൊക്കെ തമാശ പറയുന്നതാണ്, ഇതൊന്നും സ്വാമിയുടെ വേദവാക്യമായിട്ട് ഇത് ഗീതയിൽ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും ചോദിക്കരുത്, മനസ്സിലാവാൻ വേണ്ടി മാത്രം പറയണമെന്നേ ഉള്ളൂ. ശരീര മനോബുദ്ധി ഉപാധികളെ നമ്മൾ ഇതിൽ നിന്നൊക്കെ അടർത്തിയിട്ട് വേറൊന്നിലേക്ക് വ്യാപരിപ്പിക്കുന്ന സമയത്ത് ലൗകിക ദൃഷ്ടിയാ നമ്മള് ശരീരത്തേക്ക് അതിക്രമിക്കുന്നുണ്ട്. ഇവിടെയോ പാരമാർത്ഥിക തലത്തിൽ നമ്മൾ സ്വരൂപത്തെ സാക്ഷാത്കരിച്ച പിന്നത്തെ അവസ്ഥ എന്തായിരിക്കും? ഇതിനെയാണ് അമൃത ഭവന്തി എന്ന് പറയുന്നത്. വരുന്ന ഭാഗങ്ങളൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നാളെ നമ്മൾ അതൊക്കെ കാണും. ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദച്യതേ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ.